Krishna Ram Hare Ram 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 Hare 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 Krishna Hare Ram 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 Hare Hare Krishna Hare Krishna Krishna Hare Hare Ram Hare Ram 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 Hare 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 Krishna Krishna Hare Hare Ram Hare Ram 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 Hare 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 Krishna Hare Krishna Krishna Hare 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 Krishna Hare Krishna Hare Hare Sri Advaita Gadadhara Hare Ram Hare Ram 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 Hare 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 Krishna Hare Krishna Nityananda Sri Advaita Gadadhara Sadhu Gaura Bhakta Hare Ram Hare Ram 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 Hare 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 Krishna Krishna Hare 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 Ram Ram Hare Krishna Maharaj. Thank you, Mataji. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirantasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Sri Gurave Namah. Namo Vishnu Padaya Krishna Preshtaya Bhutale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna. Sri Radha Govind Temple ISKCON Mangalore Bhagavad Gita ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. അതിന്റെ അർത്ഥം എന്താ? നമ്മളെപ്പോഴും പറയുന്നതല്ലേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ. അതിന്റെ മീനിങ് എന്താ? അതെന്താ? അതുകൊണ്ട് എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഭഗവാനെ സ്മരിക്കുന്നു. ഭഗവാനെ സ്മരിക്കുന്നു. എന്താണ്? ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ ഭഗവാനെ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ, ഞാൻ അങ്ങേക്ക് സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അതാണ് അതിന്റെ അർത്ഥം. അല്ലയോ വാസുദേവ പുത്രനായ ശ്രീകൃഷ്ണ ഭഗവാനെ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ, ഞാൻ അങ്ങേക്ക് സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അതാണ് ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതിന്റെ അർത്ഥം കേട്ടോ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ, വാസുദേവപുത്രനായിട്ടുള്ള ഭഗവാന് സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്നാണ് നമ്മൾ അതിനുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോ നമ്മൾ അഞ്ചാമത്തെ അധ്യായം നടക്കായിരുന്നു അല്ലെ. നമ്മളെ അഞ്ചാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെയാ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്തൊക്കെയാ പറഞ്ഞത്? പകുതി ശ്ലോകം എടുത്തില്ല നമ്മള്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മം ഏതാണെന്ന് ഭഗവാൻ ഇതിൽ പറഞ്ഞു തന്നു അല്ലെ. ഏതാണ്? ഭക്തിയുത സേവനം. ഭക്തിയുത സേവനാണെന്ന് നമുക്ക് മനസ്സിലായി. ഭക്തിയുത സേവനാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞു. പിന്നെ പ്രാപഞ്ചിക ബന്ധനങ്ങളിൽ നിന്ന് ഒരാൾ എങ്ങനെ മുക്തനാകും? എങ്ങനെയാണ് മുക്തനാകാൻ സാധിക്കുക? ശ്രീകൃഷ്ണ ബോധത്തിലൂടെ ഭക്തിയുത സേവനത്തിൽ, വാസുദേവന്റെ ഭക്തിയുത സേവനത്തിൽ പ്രേമം വളർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രപഞ്ചത്തിലെ ക്ലേശങ്ങളിൽ നിന്ന്, പ്രാപഞ്ചിക ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് മുക്തനാകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അതായത് നമ്മൾ ഭഗവാനോട് ആസക്തി ഉണ്ടാക്കുക, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് വിരക്തി കൊണ്ടുവരണം അല്ലെ. അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെന്ത് പറഞ്ഞു നമ്മള്? മായാവാദി സന്യാസികളും വൈഷ്ണവ സന്യാസികളും തമ്മിലുള്ള വ്യത്യാസം അല്ലെ. എന്താ പറഞ്ഞത്? ഭഗവാനാൽ ആകർഷനായി ചെയ്യുന്നത് വൈഷ്ണവ സന്യാസികൾ എങ്ങനെയാണ്? ഭക്തിയുടെ സേവനം ചെയ്ത് പരിശുദ്ധിയിലേക്ക് എത്തുന്നവരാണ്. പിന്നെ അവർക്ക് എപ്പോഴും സന്തോഷം ഉണ്ടായിരിക്കും.
പിന്നെ അത് മാത്രല്ല അവര് ഭഗവാനെ പ്രാപിക്കും എന്നുള്ളത് ഉറപ്പാണ് അല്ലെ. അവർക്ക് വിശ്വാസമുണ്ട് ഭഗവാനില്. പിന്നെന്താണ്, ഭഗവാന്റെ പ്രസാദം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഗ്രഹിക്കുന്നവരായിരിക്കും. പക്ഷെ മായാവാദ സന്യാസികൾ എന്താണ്, അവരങ്ങനെയല്ല. അവര് ഭഗവാനിൽ എത്തുന്നുള്ളത് നമുക്ക് ഉറപ്പില്ല. കാരണം കുറെ ജന്മങ്ങൾ എടുത്തിട്ടായിരിക്കും അവരെത്താൻ സാധിക്കുന്നത്. അവർക്ക് അതുകൊണ്ട് തന്നെ സന്തോഷം അറിയാനായിട്ട് കുറവായിരിക്കും സാധ്യത എന്നൊക്കെ പറഞ്ഞു അല്ലെ നമ്മള്. പിന്നെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ കണ്ടിരുന്നു നമ്മള്. ഏതൊക്കെയായിരുന്നു? പരമാനന്ദം, വേഗം ഭഗവാനെ സമീപിക്കാൻ സാധിക്കും, എല്ലാവർക്കും പ്രിയപ്പെട്ടവൻ, ഇന്ദ്രിയങ്ങൾ ഭഗവാന്റെ സേവനത്തിനായി ഉപയോഗിക്കുന്നു, പിന്നെ ഭക്ഷണം കഴിക്കുന്നത് ഭഗവാന് ഭഗവാനുമായി ബന്ധമില്ലാത്ത സ്ഥലത്ത് പോകുന്നത് ഇഷ്ടമല്ലാതിരിക്കും. ഭഗവാന്റെ അടുത്തേക്ക് പോവാനാണ് ആഗ്രഹിക്കുന്നത്, പ്രസാദം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നു അല്ലെ. പിന്നെ സേവനം ചെയ്തുകൊണ്ടിരിക്കും, എല്ലാവർക്കും സേവനം ചെയ്തുകൊണ്ടിരിക്കും, എല്ലാവർക്കും പ്രിയങ്കരനായ വ്യക്തിയായിരിക്കും. ഇതൊക്കെ നമ്മൾ കണ്ടു അല്ലെ. എത്ര വരെ എടുത്തു നമ്മൾ ശ്ലോകം? 15. പാപമാലിന്യങ്ങളില്ലാത്ത അവസ്ഥയെ ഇതിനോട് ഉപമിച്ചിരിക്കുന്നു. താമരയിലെ വെള്ളത്തിൽ കിടന്ന നനയാത്ത പോലെ നമ്മളെ എന്താ പറഞ്ഞ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ എന്താണ്, പാപമാലിന്യങ്ങളൊന്നും അവരെ ബാധിക്കുന്നില്ല. എത്ര വരെ എടുത്തത്? 15 വരെ എടുത്തു. 16 എടുക്കാം. അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ട് 13ാമത്തെ ശ്ലോകത്തില് നമ്മള് 9 ദ്വാരങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. 9 ദ്വാരങ്ങളുള്ള ഒരു പുരത്തിലാണ് ആര് വസിക്കുന്നത് പറഞ്ഞു? ആരാ ഉള്ളത് 9 ദ്വാരങ്ങളുള്ള ഒരു പുരത്തില്? ജീവാത്മാവ് വസിക്കുന്നത് 9 ദ്വാരങ്ങളുള്ള പുരത്തിലാണ് നമ്മൾ പറഞ്ഞു അല്ലെ. ഓർമ്മയില്ലേ? അപ്പൊ ഈ ശരീരം കൊണ്ട് അതെന്ത് ചിന്തിക്കാണ്? ഞാനിതിന്റെ ഉടമയാണ്, ഈ 9 പുരത്തിലുള്ള ഇതിൽ ജീവിക്കുന്ന ഈ ആത്മാവ് ചിന്തിക്കുന്നത് ഞാനാണ് ഇതിന്റെ ഉടമ എന്നാണ് ചിന്തിക്കുന്നത്. പക്ഷെ യാതൊന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നില്ല എന്ന് അല്ലെ. അതാർക്കും മനസ്സിലാക്കുന്നില്ല. മിഥ്യാബോധം കൊണ്ട് ജീവാത്മാവിന് മനസ്സിലാവുന്നില്ല. എല്ലാം ചെയ്യുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത് എന്നുള്ളത് അതിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇതിനെല്ലാം കാരണം എന്നുള്ളത് ജീവാത്മാവിന് മനസ്സിലാകാനായിട്ട് സാധിക്കുന്നില്ല. 14 കഴിഞ്ഞു. ഇനി 16ാമത്തെ ശ്ലോകം തൊട്ട് നമുക്ക് എടുക്കണം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മനഃ തേഷാമാദിത്യവജ്ഞാനം പ്രകാശാതി തത്പരം പ്രകാശായതി തത്പരം. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യും. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ, അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം, ആ ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശം കിട്ടുമ്പോ, അതായത് അജ്ഞാനം മാറി ജ്ഞാനം കിട്ടുമ്പോ എങ്ങനെയാണ്? പകൽ സമയത്ത് സൂര്യൻ എങ്ങനെയാണോ എല്ലാം പ്രകാശിപ്പിക്കുന്നത്, അതുപോലെ അയാൾക്ക് എന്ത് കിട്ടാണ്? ആ ജ്ഞാനം കൊണ്ട് എല്ലാം വെളിപ്പെടാണ്, അയാൾക്കെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം ഉദിക്കുമ്പോൾ പകൽ വെളിച്ചത്തിൽ എന്ന പോലെ സർവ്വതും പ്രകാശിതമായി തീരുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിൽ നിന്ന് കഴിഞ്ഞാല് ആ ജ്ഞാനം എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ആ ജ്ഞാനം നേടുമ്പോഴാണല്ലോ പ്രകാശിതമാകുന്നു പറഞ്ഞത്. ആ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? ജ്ഞാനം എന്തിനെ കുറിച്ചുള്ള ജ്ഞാനം? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അല്ലെ. അതായത് കൃഷ്ണാവബോധം. ജ്ഞാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള ഒരു പൂർണ്ണജ്ഞാനം. ആ പൂർണ്ണജ്ഞാനം നേടിക്കഴിഞ്ഞ പകൽ സമയത്ത് എന്ന പോലെ സർവ്വതും പ്രകാശിതമായി തീരുന്നു. കൃഷ്ണനെ മറന്നവർ തീർച്ചയായും പരിഭ്രാന്തരാവുക തന്നെ ചെയ്യും. കൃഷ്ണാവബോധം കൈവന്ന ഒരാളിൽ നിന്നേ യഥാർത്ഥ ജ്ഞാനം ലഭ്യമാകൂ. അപ്പൊ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം നേടണമെങ്കിൽ ആരിൽ നിന്നേ പറ്റുള്ളൂ? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയിൽ നിന്നേ
നമുക്ക് യഥാർത്ഥ ജ്ഞാനം നേടാനായിട്ട് സാധിക്കുള്ളൂ. ഈശ്വരന്റെ ഒരു പ്രതിനിധിയെ കണ്ടുമുട്ടുമ്പോൾ മാത്രമേ ഒരാൾക്ക് ഈശ്വരനെയും ഈശ്വരനുമായുള്ള തന്റെ ബന്ധത്തെയും കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഈശ്വരന്റെ പ്രതിനിധി എന്ന് പറയുന്നത് ആരെയാണ്? ഗുരു അല്ലെ? ഈശ്വരന്റെ ഭൗതിക ലോകത്തില്, നമ്മൾ ഈ ലോകത്തില് നമ്മൾ കാണുന്ന ഭഗവാന്റെ പ്രതിനിധിയാണ് ആര്? ഗുരു. അപ്പൊ ഒരു ഗുരുവിനെ കണ്ടുമുട്ടുമ്പോ മാത്രമേ നമുക്ക് ഈശ്വരനെയും ഈശ്വരനുമായുള്ള തന്റെ ബന്ധത്തെയും കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നതും നമ്മളെ ഈ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തു തരുന്നതും ആരാണ്? ഒരു ഗുരുവായി നമുക്കിത് ചെയ്തു തരുന്നത്. ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുള്ളൂ. തത്ബുദ്ധയസ്തദാത്മാന സന്നിഷ്ഠാ തത്പരായണഃ ഗച്ഛന്ത്യാ പുനരാവൃത്തിം ജ്ഞാന നിർധൂത കൽമഷഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയമെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. എന്താണ്? ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. ഈ 4 കാര്യങ്ങള് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കും. അപ്പൊ നമ്മളെ സംശയങ്ങളെല്ലാം മാറി നമുക്ക് മുക്തിമാർഗത്തില് ഉന്നതിയിലേക്ക് പോകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? 4 കാര്യങ്ങൾ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തണം. ഒന്ന് ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. നമ്മുടെ ബുദ്ധി ഭഗവാനിലേക്ക് തന്നെ ആയിരിക്കണം. മനസ്സ് ഭഗവാനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കണം. വിശ്വാസം ഭഗവാനിലായിരിക്കണം. ആശ്രയം, ഭഗവാൻ അല്ലാതെ വേറൊരു ആശ്രയം ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ 4 കാര്യങ്ങൾ ഭഗവാൻ ഉറപ്പിച്ചു നിർത്തി കഴിഞ്ഞാൽ നമുക്ക് പരിപൂർണ ജ്ഞാനത്താൽ എങ്ങനെയാണ് സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തില് മുന്നേറാനായിട്ട് സാധിക്കും. കൃഷ്ണനാണ് പരമമായ അതീന്ദ്രിയ സത്യം. ഭഗവാൻ താനാണ് എന്ന കൃഷ്ണന്റെ പ്രഖ്യാപനമാണ് ഭഗവത്ഗീതയുടെ കേന്ദ്രബിന്ദു. മനസ്സും ബുദ്ധിയും വിശ്വാസവും എല്ലാം കൃഷ്ണനെ ആശ്രയിച്ചിരിക്കുന്നുവോ അഥവാ ആരാണ് തികച്ചും കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുന്നത് അയാളുടെ സംശയങ്ങളെല്ലാം നീങ്ങുകയും അതീന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് പരിപൂർണ ജ്ഞാനം ഉദിക്കുകയും ചെയ്യുന്നു. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരാളിൽ ദ്വന്ദ്ഭാവം, ഒരേ സമയത്ത് തന്നെ ഭേദവും അഭേദവും ഉണ്ടെന്ന് സ്പഷ്ടമായി അറിയാൻ സാധിക്കും. അപ്പൊ ഭഗവാനാണ് പരമമായ സത്യം. ഭഗവാൻ താനാണ് എന്ന കൃഷ്ണന്റെ പ്രഖ്യാപനമാണ് ഭഗവത്ഗീതയില്. നമുക്കറിയാം ഭഗവത്ഗീതയിലെ ഓരോ പേജിലും എടുത്തു പറയുന്നത് എന്താണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഞാനാണ്, ശ്രീകൃഷ്ണനാണ് എന്നാണ് ഓരോ പേജിലും നമുക്ക് പറയാം. എന്താണ്? ഭഗവാനെ കുറിച്ച് എടുത്തു പറയുന്നുണ്ട് അല്ലെ? ഭഗവാനെ കുറിച്ച് പറയുന്നതാണ്. മനസ്സും ബുദ്ധിയും വിശ്വാസവും ആശ്രയവും എല്ലാം ഭഗവാന്റെ ഉറപ്പിച്ചു നിർത്തി കഴിഞ്ഞാല് ആ വ്യക്തിയുടെ സംശയങ്ങളെല്ലാം നീങ്ങി അതീന്ദ്രിയ വിഷയങ്ങളെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടാനും പരമപദത്തിലേക്ക് വരാനായിട്ടും ആ വ്യക്തിക്ക് സാധിക്കും. കൃഷ്ണാവബോധം സിദ്ധിച്ചു കഴിഞ്ഞാല് കൃഷ്ണനിൽ ഒരാൾക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഒരേ സമയം ഭേദവും അഭേദവുമാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ഭഗവാൻ ഒരേ സമയം ഭേദമാണ്, ഭഗവാൻ ഒരേ സമയം വ്യക്തിയുമാണ് അവ്യക്തിയുമാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ നമുക്ക് നമ്മൾ പറയില്ല ഭഗവാൻ ഒരേ സമയം വിദൂരത്തിലാണ് എന്നാൽ സമീപത്തിലുമാണ് എന്ന് പറയാം. നമുക്ക് ഇപ്പൊ സൂര്യന്റെ രശ്മിയും പോലെ സൂര്യനിൽ നിന്നും പ്രകാശം വരുന്നുണ്ട്, സൂര്യന്റെ രശ്മിയിൽ പ്രകാശം വരുന്നുണ്ട്. ഇത് രണ്ടും ഒന്നാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം എന്ത്? നമുക്ക് വേണമെച്ചാൽ പറയാം സൂര്യനിൽ നിന്ന് തന്നെയാണ് ആ സൂര്യന്റെ ആ രശ്മി വരുന്നത്. അപ്പൊ സൂര്യന്റെ രശ്മിയും ഒന്നൊന്നും പറയാം നമുക്ക്, അത് രണ്ടും വ്യത്യാസം ഉണ്ടെന്നും പറയാം അല്ലെ? അതേപോലെ തന്നെ ഇപ്പൊ ഭഗവാനെ നമുക്ക് അതേപോലെ തന്നെ അത് ഒരേ സമയം തന്നെ അത് ഭേദവുമാണ് അഭേദവുമാണ്. അത് രണ്ടും ഒന്നാണ്. ഒരു വ്യക്തിയുമാണ് അവ്യക്തിയുമാണെന്ന് പറയാം ഭഗവാന്. ബ്രഹ്മമായിട്ടും നമുക്ക് പറയാൻ സാധിക്കും, അതല്ല ഒരു വ്യക്തിയായിട്ടും ഭഗവാനെ നമുക്ക് പറയാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ഭഗവാൻ സമീപത്തിലാണ്. അതായത് ഇപ്പൊ ഒരു ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം ആ ഭക്തൻ എപ്പോഴും ഭഗവാനെ ചിന്തിച്ചിരിക്കുന്നതുകൊണ്ട് ഭഗവാൻ എപ്പോഴും എവിടെയാണ്? സമീപസ്ഥനാണെന്ന് പറയാം. പക്ഷെ ഭഗവാൻ എവിടെയാ നിൽക്കുന്നത്? ഭഗവാൻ ഗോലോകത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ ഭഗവാൻ എവിടെയാണ്? വിദൂരത്തിലാണ്. പക്ഷെ നമ്മൾ ഏത് സമയത്തും ഭക്തിയുടെ സേവനം ചെയ്തിരിക്കുന്നത് കൊണ്ട് ആ ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ എവിടെയാണ്? സമീപത്തിലാണ്. അപ്പൊ നമുക്ക് ഒരേ സമയം ഭഗവാൻ അടുത്തുമാണ് എന്നാൽ ദൂരെയാണെന്ന് പറയാൻ സാധിക്കും. അതിന് അചിന്ത്യ ഭേദാഭേദ തത്വം എന്നാണ് പറയുന്നത്. ആ തത്വം അചിന്ത്യ ഭേദാഭേദ തത്വം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ് ആ ഒരു തത്വം. അങ്ങനെയാണ് അതിന് പറയുന്നത് തന്നെ, അതിനെ വിശേഷിപ്പിക്കുന്നത് ഒരു തത്വമായിട്ടാണ് അത് പറയുന്നത്. അഭേദവുമാണ് ഭേദവുമാണ്, ഒരേ സമയം തന്നെ അത് വ്യത്യാസവുമാണ് എന്നാൽ ഒരേപോലെയുമാണെന്ന് പറയാം. അപ്പൊ ഇത്
നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണിത്. നമുക്ക് എത്ര ചിന്തിച്ചാലും നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതിനേക്കാൾ അപ്പുറത്താണെന്നാണ് ഇതിന് പറയുന്നത്. അചിന്ത്യ ഭേദ അഭേദ തത്വം എന്നാണ് ഇത് പറയുന്നത്. അതായത് ഭഗവാൻ ഒരേ സമയം തന്നെ എന്താണ് ദ്വന്ദ്ഭാവമുണ്ട് ഒരേ സമയം തന്നെ ഭഗവാനില്. ഭഗവാൻ ഒരു വ്യക്തിയുമാണ് അവ്യക്തിയുമാണ്. ഭഗവാൻ അല്ലെങ്കിൽ സമീപത്തിലാണ് അല്ലെങ്കിൽ വിദൂരത്തിലാണ് എന്ന് അത് നമുക്ക് ഒരു എക്സാമ്പിൾ പറയണെങ്കിൽ സൂര്യരശ്മികളും തമ്മിൽ ഒന്നെങ്കിൽ നമുക്കൊന്ന് പറയാം, നമുക്ക് സൂര്യനിൽ നിന്ന് തന്നെയാണ് ആ സൂര്യരശ്മി വരുന്നത്, ഇത് രണ്ടും ഒന്നാണെന്ന് പറയാം. അതല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, അത് വ്യത്യാസമാണെന്നും പറയാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് അതേപോലെ തന്നെയാണ് ഭഗവാൻ വ്യക്തിയുമാണ് അവ്യക്തിയുമാണ്. ഭഗവാനിൽ നിന്ന് തന്നെയാണ് എന്താ പറയുന്നത്, നമ്മൾ ജീവാത്മാക്കളെല്ലാം ഭഗവാന്റെ അംശം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ നമ്മൾ പറഞ്ഞു ഇത് രണ്ടും ഒന്നാന്നും പറയാം, അതേ സ്ഥാനത്ത് ഭഗവാൻ ഒരു വ്യക്തിയാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതാണ് അചിന്ത്യ ഭേദാഭേദ തത്വം. വലിയ നമ്മൾ മുകളിലേക്ക് ക്ലാസ്സിൽ പോകുമ്പോൾ അത് മാത്രമായിട്ട് പഠിക്കുന്നുണ്ട് കറക്റ്റ് ആയിട്ട്. ഒന്ന് അറിഞ്ഞിരിക്കുക, നമുക്ക് ഇത്രേ ഉള്ളൂ. അത് ഒരേ സമയം തന്നെ അത് ഭേദവുമാണെന്നാണ് അഭേദവുമാണെന്ന് പറയാണതില് ഭഗവാന്. ദ്വന്ദ്ഭാവം, അത് ഒരേ സമയത്ത് തന്നെ രണ്ടും ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് നിരാകാരനുമാണ് ഭഗവാൻ, ഒരേ സമയം തന്നെ സാകാരനുമാണ്. ഒരേ സമയം ഭഗവാന് രൂപമുണ്ട്, വ്യക്തിയാണ് അല്ലെങ്കിൽ അവ്യക്തിയുമായിട്ട് പറയുന്നത്. അത് ഭക്തന്മാർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയണത്, അത് അചിന്ത്യ ഭേദാഭേദ തത്വം എന്നാണ് അതിന് പറയുന്നത് തന്നെ. കാരണം നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ് ആ ഒരു ചിന്ത വരുന്നത്. വിദ്യാ വിനയ സമ്പന്നേ ബ്രഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വപാകേച്ച പണ്ഡിത സമദർശിനഃ. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചാണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അറിവും വിനയമുള്ള ബ്രാഹ്മണനെ, പശുവിനെ, ആനയെ, നായയെ, നായ്മാംസം ഭക്ഷിക്കുന്ന ചാണ്ടാലനെ, ഇവരെയൊക്കെ സമദൃഷ്ടിയോടെയാണ് ആര് വീക്ഷിക്കുന്നത്, യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. എങ്ങനെയാണ് എല്ലാവരെയും ഒരേപോലെ വീക്ഷിക്കാൻ ആർക്ക് സാധിക്കാണ്, അറിവും വിനയമുള്ള പണ്ഡിതന്മാർക്ക് സാധിക്കുന്നു. കൃഷ്ണാവബോധം ഉദിച്ചവർക്ക് വർഗവിവേചനമോ ജാതിഭേദമോ ഉണ്ടാവില്ല. ശ്രീ ഭഗവാൻ പരമാത്മാവ് എന്ന സമ്പൂർണാംശത്താൽ സർവ്വജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുവെന്ന ബോധം ഉദിച്ചത് കൊണ്ടും ഭഗവാനുമായി അവർക്ക് ബന്ധമുള്ളത് കൊണ്ടാണ് വിനയാന്വിതരായ പണ്ഡിതന്മാർ സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്നത്. പരമാത്മാവ് സർവ്വ ശരീരങ്ങളിലും ഉണ്ടെന്നിരിക്കെ ഒരേ ഒരു പ്രത്യേക ശരീരത്തിൽ മാത്രമാണ് ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിക്ക് വ്യക്തമായി അറിയാൻ സാധിക്കും. ജീവാത്മാവിനും പരമാത്മാവിനും പൊതുവിലുള്ള സവിശേഷത അവബോധമുള്ള അവസ്ഥയും സച്ചിദാനന്ദ സ്വഭാവവുമാണ്. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല, ജാതിഭേദമോ വർഗവിവേചനമോ ഉണ്ടാകില്ല. അപ്പൊ പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും ഉണ്ടെന്നുള്ളൊരു ബോധം ആർക്കുണ്ടാവും, കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തിയിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ്, അവര് പണ്ഡിതന്മാരായ കൃഷ്ണാവബോധം ഉദിച്ച വ്യക്തികള് എല്ലാവരെയും സമദൃഷ്ടിയോടെയാണ് വീക്ഷിക്കുന്നത്. പരമാത്മാവ് എല്ലാ ശരീരങ്ങളും ഉണ്ടെന്നിരിക്കെ ജീവാത്മാവ് എന്താണ്, ആ പ്രത്യേകം ഓരോ ശരീരത്തിലും മാത്രമാണ് ഉണ്ടാകുന്നത്. ഓരോ ശരീരത്തിലും ജീവാത്മാവ് വ്യത്യസ്തരായിരിക്കും, പക്ഷെ പരമാത്മാവ് എല്ലാവരിലും ഒരുപോലെ ആയിരിക്കും എന്ന് ആർക്കറിയാൻ സാധിക്കും, കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് രണ്ടിന്റെ കോമൺ ആയിട്ടുള്ളൊരു സവിശേഷത എന്താണ്, ജീവാത്മാവിനും പരമാത്മാവിനും അവബോധമാണ്. ഒന്ന് അവബോധമുള്ള ഒരു അവസ്ഥയും സച്ചിദാനന്ദ സ്വഭാവം, സച്ചിദാനന്ദനാണ് ഇത് രണ്ടും അല്ലെ, നിലനിന്ന് പോണതാണ് ആര്, ഈ ജീവാത്മാവും പരമാത്മാവും. അതാണ് ഇതിന്റെ രണ്ടിന്റെ പൊതുവായിട്ടുള്ള പ്രത്യേകത എന്ന് നമുക്ക് എടുത്തു പറയാം. ഇഹൈവാതൈർജിത സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിത. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരുമാണ്, അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. അപ്പൊ ആരുടെ മനസ്സാണോ സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നത്, ഒരേ ഭാവനയിൽ ഉറച്ചു നിൽക്കുന്നത്, അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു എന്ന് പറയാം. അവര് ജനന മരണ അവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. ഇതിന്റെ രണ്ടിനും ഒരേപോലെ കാണാൻ സാധിക്കുന്നവരാണ് അവർ. ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരുമാണ്, അതുകൊണ്ട് അവർ എന്താണ്, ബ്രഹ്മപദത്തില് എത്തിച്ചേരുന്നവരാണ്. അപ്പൊ ഇത് പറഞ്ഞെന്താണ്, ഈ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞ താനും ശരീരവും
ഒന്നാണെന്ന് വിചാരിക്കുന്ന കാലത്തോളം ജീവാത്മാവ് എന്തായിട്ടിരിക്കുകയാണ്? ബദ്ധാത്മാവായിട്ടിരിക്കുകയാണ്. എപ്പോഴാണോ മനസ്സിലാകുന്നത് താൻ ശരീരമല്ല ആത്മാവാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൽ എന്ത് മാറിയത്? ആ ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്താവസ്ഥയിലേക്ക് കടക്കാനായിട്ട് ആർക്ക് സാധിക്കും? ആ ആത്മാവിന് സാധിക്കും. മനസ്സിന്റെ സമനില ആത്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണമാണ്. ആത്മജ്ഞാനത്തിലൂടെ സമഭാവനയിലേക്ക് വരുമ്പോൾ ആ ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്തനാകാം. പിന്നെ ആ ജീവന് ഭൗതിക ലോകത്തിൽ പിറവിയില്ല. രാഗദോഷങ്ങൾ ഇല്ലാത്തതിനാൽ ഭഗവാൻ ദോഷരഹിതനാണ്. ദോഷങ്ങളൊന്നും ഒഴിഞ്ഞ ജീവനും അതേവിധം ദോഷരഹിതനും പരവ്യോമം പോകാൻ അർഹനുമാകുന്നു. അപ്പോ മനസ്സിന്റെ സമനില എന്തിന്റെ ലക്ഷണം പറഞ്ഞത്? ആത്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണം. അതായത് നമ്മൾ എല്ലാത്തിനെയും ഒരേപോലെ കാണാനായിട്ട് ശ്രമിക്കുന്നത്. ആത്മജ്ഞാനത്തിലൂടെ സമഭാവനയിലേക്ക് വരുമ്പോൾ ആ ബദ്ധാവസ്ഥയിൽ നിന്ന് എവിടേക്ക് വരാൻ സാധിക്കും? മുക്താവസ്ഥയിലേക്ക് വരാനായിട്ട് സാധിക്കും. കാരണം ബദ്ധാവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മൾ എന്തിനെ കുറിച്ച് ചിന്തിക്കാണ്? നമ്മളെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത്. പക്ഷെ മുക്താവസ്ഥയിലേക്ക് കടക്കുന്നത് എപ്പോഴാണ്? നമുക്ക് ഈ ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് മാറുമ്പോഴാണ് നമ്മൾ മുക്താവസ്ഥയിലേക്ക് പോകുന്നത്. അതായത് നമ്മൾ ശരീരമല്ല ആത്മാവേണമെന്നുള്ളൊരു ബോധം വന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് കടക്കും? നമ്മൾ മുക്താവസ്ഥയിലേക്ക് കടക്കാം. പിന്നെ ഈ ഭൗതിക ലോകത്തിൽ ആ ജീവന് പിറവിയെടുക്കേണ്ടതായിട്ട് വരില്ല എന്ന് പറയാം. ഈ രാഗദോഷങ്ങൾ ഒഴിഞ്ഞ ജീവനും അതേവിധം ദോഷരഹിതനും പരവ്യോമം പോകാൻ അർഹനുമാകുന്നു. അങ്ങനെ നമുക്ക് മുക്താവസ്ഥയിൽ എത്തിയ ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ രാഗദ്വേഷങ്ങൾ ഒഴിഞ്ഞ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ദോഷരഹിതനാണ്. അതുപോലെ തന്നെ പരവ്യോമം എന്ന് വെച്ചാല് വൈകുണ്ഠ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും എന്ന് പറയാം. न प्रहर्ष्यत् प्रियं प्राप्य अनोदि चेत् प्राप्य चाप्रियं സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞനായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. ഇവിടെ എന്താ പറഞ്ഞത്? ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തതിൽ ദുഃഖിക്കുകയോ ചെയ്യാതെ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതനാണ്. അപ്പോ ഇങ്ങനെയുള്ള വ്യക്തികൾ എന്താണ് പറയുന്നത്? അതായത് ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തികൾ. അങ്ങനെയുള്ള വ്യക്തികൾ എന്ത് ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ മുക്താവസ്ഥയിലേക്ക് കടന്ന വ്യക്തികള് സന്തോഷം വരുമ്പോ കൂടുതൽ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ കൂടുതൽ ദുഃഖിക്കുന്നില്ല. അവരെന്താ ചെയ്യുന്നത്? സ്ഥിരബുദ്ധിയോടെ സംഭ്രാന്തി ഇല്ലാതെ എപ്പോഴും എന്താണ്? ഭഗവാൻ ദൈവശാസ്ത്രജ്ഞാനിയായി ഭഗവാന്റെ ആ ശാസ്ത്രത്തിൽ നിപുണനായിട്ട് ജീവിക്കുന്നവൻ എങ്ങനെയാണ്? അത് ഭൗതികത്തിന് അതീതനാണ്. ആ വ്യക്തിയെ നമുക്ക് എന്താ പറയാ? ഭൗതികത്തിന് അതീതനായ വ്യക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. ശരീരവും താനും ഒന്നാണെന്നുള്ള മിഥ്യാവബോധം ഉണ്ടാവില്ലെന്നതാണ് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യന്റെ ലക്ഷണം. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിക്ക് ഒരിക്കലും എന്ത് ചിന്ത ഉണ്ടാവില്ല? താനും ശരീരവും ഒന്നാണെന്നുള്ളൊരു ബോധം അയാൾക്ക് ഉണ്ടാവില്ല. അങ്ങനെ ഒരു ചിന്ത അയാൾക്ക് ഉണ്ടാവില്ല. താൻ ഈ കാണുന്ന ദേഹമല്ലെന്നും ഭഗവാന്റെ ഒരു അംശമാണെന്നും അയാൾക്ക് നല്ലവണ്ണം അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു നേട്ടത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കുന്നില്ല. അപ്പോൾ ശരീരമല്ല എന്നുള്ളൊരു ബോധമുള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലൊരു നേട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മതിമറന്ന് അദ്ദേഹം ആഹ്ലാദിക്കുന്നില്ല. ശാരീരികമായി തനിക്ക് ബന്ധപ്പെട്ടത് എന്തെങ്കിലും നഷ്ടമായാൽ ദുഃഖിക്കുകയുമില്ല. മാനസികമായ ഈ ദാർഢ്യമാണ് സ്ഥിരബുദ്ധി അഥവാ സ്വബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ എന്തെങ്കിലും രീതിയിൽ നഷ്ടങ്ങൾ സംഭവിച്ചാലും അതിൽ ദുഃഖിക്കുന്നില്ല. സർവവിധേനയും പരമപുരുഷനോട് താതാത്മ്യം നേടാമെന്ന വ്യാമോഹത്തോടെ അതിന് ശ്രമിക്കാതെ തന്റെ മൂലസ്വരൂപം എന്തെന്ന് അയാൾ മനസ്സിലാക്കുന്നു. ബ്രഹ്മസാക്ഷാത്കാരം അഥവാ ആത്മസാക്ഷാത്കാരം, ഈ സ്ഥിരമായ ബോധത്തെ കൃഷ്ണാവബോധം എന്ന് പറയുന്നു. അപ്പൊ എങ്ങനെയെങ്കിലും ഭഗവാനോട് താതാത്മ്യം നേടാമെന്ന വ്യാമോഹത്തോടെ അതിന് ശ്രമിക്കാതെ അദ്ദേഹം എന്താണ്? തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെ നമുക്ക് എന്തെന്ന് പറയാം? ഇതിനെ നമുക്ക് സാക്ഷാത്കാരം അല്ലെങ്കിൽ ബ്രഹ്മസാക്ഷാത്കാരം അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? കൃഷ്ണാവബോധം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോ ഈ കൃഷ്ണാവബോധത്തിൽ ഉദിച്ച ഒരു വ്യക്തി അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടിയൊരു വ്യക്തി ഒരിക്കലും എന്ത് ചിന്തിക്കുന്നില്ല? എങ്ങനെയെങ്കിലും ഭഗവാന്റെ താതാത്മ്യം നേടാമെന്ന് ചിന്തിക്കുന്നില്ല. ഭഗവാനോട് താതാത്മ്യം നേടാമെന്നുള്ളൊരു ചിന്തയില്ലാതെ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. പിന്നെ ആ വ്യക്തിക്ക് എന്തറിയാൻ സാധിക്കും? താൻ ദേഹമല്ല ആത്മാവാണെന്നും ഭഗവാന്റെ അംശമാണെന്നും അവർക്ക് അറിയാനായിട്ട് സാധിക്കും. ദുഃഖം ഉണ്ടെങ്കിൽ ദുഃഖം ഉണ്ടായി കഴിഞ്ഞാൽ വളരെയധികം ദുഃഖിക്കുന്നില്ല. സന്തോഷം വന്നാൽ മതിമറന്ന് സന്തോഷിക്കുന്നില്ല. അത്തരത്തിലുള്ള ഒരു വ്യക്തിയായിരിക്കും ആര്? ഈ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തികള്.
ബാഹ്യസ്പർശേഷു സക്താത്മാ വിധന്ത്യാത്മനി യത്സുഖം സാ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാകില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അപ്പൊ മുക്തി നേടിക്കഴിഞ്ഞ ഒരിക്കലും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ അവർക്കൊരിക്കലും എന്തുണ്ടാവില്ല? ആസക്തി ഉണ്ടാകില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ അയാള് സമാധി പൂണ്ടിട്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കും. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ ഭഗവാനില്, പരമതത്വമായിട്ടുള്ള ഭഗവാനില് മനസ്സൂന്നത് കൊണ്ട് തന്നെ ആത്മസാക്ഷാത്കാരം ലഭിച്ച ആ വ്യക്തിക്ക് എന്തുണ്ടാവും? അളവറ്റ സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഭൗതിക ഭോഗങ്ങളിൽ ലൈംഗിക സുഖമാണ് മുഖ്യം. അതിന്റെ മാസ്മര ശക്തിക്ക് വഴങ്ങിയാണ് ഈ പ്രപഞ്ചം തന്നെ പ്രവർത്തിച്ചു പോരുന്നത്. ആത്മസാക്ഷാത്കാരവും ലൈംഗിക സുഖവും ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാറില്ല. കൃഷ്ണാവബോധം സിദ്ധിച്ചയാൾ മഹാത്മാവാകിയാൽ ഏത് വിഷയത്തിലും അനാസക്തനായിരിക്കും. അപ്പോ ഇവരെന്താണ് പറയുന്നത്? കൃഷ്ണാവബോധത്തില് ഭൗതിക ഭോഗങ്ങളില് എന്താണ് പറയുന്നത്? നമ്മളെ ലൈംഗികമായിട്ടുള്ള സുഖങ്ങള്, അതിനൊക്കെയാണ് കൂടുതൽ, അതിന്റെ മാസ്മര ശക്തിക്ക് വഴങ്ങിയാണ് ഈ പ്രപഞ്ചം തന്നെ പ്രവർത്തിച്ചു പോരുന്നത്. പിന്നെ ഇത് ആത്മസാക്ഷാത്കാരം ഇതും തമ്മിൽ ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാറില്ല. കൃഷ്ണാവബോധം സിദ്ധിച്ചൊരു വ്യക്തി മഹാത്മാവാകിയാൽ ഇത്തരത്തിലുള്ള എല്ലാ വിഷയത്തിൽ നിന്നും അവരെങ്ങനെയായിരിക്കും? അനാസക്തനായിരിക്കും എന്ന് പറയാണ്. യേഹി സംസ്പർശിജ ഭോഗ ദുഃഖ യോനേയ ഏവത്തെ ആദ്യന്തവന്ത കൗന്ദേയ നാഥേ ശൂരമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക ദുഃഖങ്ങളിൽ ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളാറില്ല. അപ്പൊ ബുദ്ധിമാന്മാരൊരിക്കലും എന്താണ്? ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. മാത്രമല്ല ഭൗതികമായുള്ള സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉണ്ടെന്ന് ആർക്കറിയാം? ഈ ബുദ്ധിമാന്മാർക്കറിയാം. അതുകൊണ്ട് അവര് അതിലും ഒരിക്കലും സന്തോഷം കാണാറില്ല എന്ന് പറയാണ്. ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങൾ ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം കൊണ്ടാണ് ഉണ്ടാകുന്നത്. അത് ക്ഷണികമായിട്ടുള്ളതാണ്. യോഗികൾ പരമസത്യത്തിൽ നിന്ന് ആനന്ദവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. യഥാർത്ഥ യോഗികളാവട്ടെ, വിജ്ഞരായ അതീന്ദ്രിയ ജ്ഞാനികളാകട്ടെ വിഷയസുഖങ്ങളിൽ ആസക്തരാകാറില്ല. ഭൗതിക സുഖാസക്തനാണോ അത്രയും കൂടുതൽ ഭൗതിക ക്ലേശങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുക. അപ്പൊ ഭൗതിക സുഖങ്ങള് ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധം കൊണ്ടാണ് ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധം കൊണ്ട്. അത് നമ്മുടെ മാത്രം കാഴ്ചപ്പാടാണ് അല്ലെ? നമ്മളുടെ ഭൗതികമായിട്ടുള്ള നമ്മളുടെ സന്തോഷം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൂടി നമുക്ക് തോന്നുന്നതാണ് അത് ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങൾ. ഇപ്പൊ നമ്മളൊരു പുതിയൊരു വീട് വെച്ചാൽ നമുക്കത് ഭൗതികമായിട്ട് ഇന്ദ്രിയ സുഖമാണ്, ഇന്ദ്രിയ സന്തോഷമാണ്, നമ്മുടെ സന്തോഷമാണ്. വേറൊരാൾക്ക് അത് കാണുമ്പോൾ എന്തായിരിക്കും? ചിലപ്പോൾ പ്രയാസമായിരിക്കും തോന്നുന്നുണ്ടാവാം. നമ്മൾ നല്ലൊരു വീട് വെച്ച് നമ്മൾ സന്തോഷമായിട്ടിരിക്കുന്നത്, അത് നമ്മളെ സംബന്ധിച്ചിട്ടാണ് നമ്മളെ ഇന്ദ്രിയത്തിന് സന്തോഷം തരുന്ന കാര്യം, നമുക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. പക്ഷെ വേറൊരു വ്യക്തിക്ക് അതെങ്ങനെയായിരിക്കും? ആ വ്യക്തിക്ക് അത് ഇഷ്ടാവണം എന്നില്ല അവർക്ക്. അപ്പൊ അങ്ങനെ അപ്പൊ എന്താ പറയണത്? ഈ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങൾ എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധം കൊണ്ടാണ്. അത് ക്ഷണികവുമായിട്ടുള്ളതാണ്. അത് സ്ഥിരമായിട്ട് ഇപ്പൊ നമ്മൾ കുറച്ച് ദിവസം എന്ത് ചെയ്യും? പുതിയ വീട്, അപ്പൊ നമ്മൾ ഭയങ്കര സൂക്ഷിച്ചൊക്കെ നമ്മൾ കൊണ്ടുനടക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്താവും? അത് യൂസ്ഡ് ആയി മാറും, നോർമലി ആയിട്ടുള്ള ഇതായിട്ട് മാറും അല്ലെ നമുക്ക്. അപ്പൊ അവിടെ നമുക്ക് എന്താണ്? ആ സുഖം നമുക്കത് ക്ഷണികമായിട്ടുള്ളതാണ്. നമ്മളത് കുറച്ച് നാൾ കഴിഞ്ഞാൽ നമുക്കത് നോർമൽ ആയിട്ട് മാറും. പക്ഷെ ഭഗവാന്റെ കാര്യങ്ങൾ അങ്ങനെയല്ല. ഓരോ ദിവസവും നമുക്ക് എന്താണ്? പുതുമയാണത്. ഓരോ ദിവസവും ഓരോരോ പുതിയ പുതിയ കാര്യങ്ങളായിരിക്കും നമുക്ക് ചെയ്യാനായിട്ട് തോന്നുന്നത്. നമ്മൾ അതിനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും, അത് ചെയ്യാനായിട്ട് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇന്ദ്രിയമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും ഈ ആത്മീയമായിട്ടുള്ള തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. അപ്പൊ അതുപോലെ തന്നെ എന്താണ്? അപ്പൊ എത്രത്തോളം നമ്മൾ ഈ ഭൗതികതയിൽ നമ്മൾ മുഴുകിക്കൊണ്ടിരിക്കുന്നോ അത്രത്തോളം നമുക്ക് എന്തുണ്ടായിക്കൊണ്ടിരിക്കും? ഈ ഭൗതികമായ ക്ലേശങ്ങൾ നമുക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കും. നമ്മൾ ഈ ഭൗതിക സുഖത്തിന് എത്രത്തോളം ആസക്തനാണോ അത്രത്തോളം നമ്മൾ എന്തനുഭവിക്കേണ്ടി വരും? ഭൗതികമായ ക്ലേശങ്ങള് അനുഭവിക്കേണ്ടതായിട്ട് വരും എന്ന് പറയാണ്. ശക്നോതിഹൈവ യസ്യോഢും പ്രാക്ശരീരാവിമോക്ഷണാത് കർമ്മക്രോധാദ്ഭവം വേഗം സായുക്ത സാ സുഖീ നരഃ. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ്
ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല നിലയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. അപ്പൊ ഈ ശരീരം ഉപേക്ഷിക്കുന്നതിന് മുമ്പ് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ ആ ത്വരയെ ചെറുക്കാനും കാമക്രോധാദികളൊക്കെ നിയന്ത്രിക്കാനും സാധിച്ചു കഴിഞ്ഞാൽ, അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ കാമവും ക്രോധവും ഒക്കെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമ്മള് നല്ല രീതിയിൽ വർത്തിക്കുന്നു എന്ന് പറയാം. അങ്ങനെയുള്ളൊരു വ്യക്തി എന്താണ് സന്തോഷവാനായിരിക്കും. കാരണം ആ വ്യക്തി എന്താണ് ഇന്ദ്രിയങ്ങളെ മുഴുവൻ നിയന്ത്രിച്ച വ്യക്തിയാണ്. അപ്പൊ തന്നെ നമുക്ക് എന്ത് മാറി, നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കഴിഞ്ഞു അല്ലെ. അപ്പൊ നമുക്ക് എന്ത് കിട്ടാണ്, സമാധാനം കിട്ടാണ് അവിടെ. അപ്പൊ നമുക്ക് കാമക്രോധങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താണ്, ആ ഭൗതികത്തിന് അതീതനായി തീർന്ന ആ വ്യക്തി. അപ്പൊ ആ വ്യക്തിക്ക് സന്തോഷം എന്തായാലും ഉണ്ടാകും. ആത്മസാക്ഷാത്കാരത്തിന്റെ വഴിയിൽ ശരിക്കും മുന്നേറണമെങ്കിൽ ഒരാൾ ഭൗതികേന്ദ്രിയങ്ങളുടെ പ്രാബല്യത്തിൽ നിയന്ത്രിച്ചപ്പോഴും. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിൽ ഉയരണമെങ്കിൽ നമുക്ക് എന്ത് നിർബന്ധമാണ്, നമുക്ക് ഭൗതികമായിട്ടുള്ള ആ ആസക്തി, ഭൗതിക ഇന്ദ്രിയങ്ങളുടെ ഒരു ആസക്തി കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. വാക്ക്, മനസ്സ്, ഉദരം, ജനനേന്ദ്രിയം, രസന, ക്രോധം ഇവയ്ക്കെല്ലാം ഉണ്ട് ഗണ്യമായ ശക്തി. വ്യത്യസ്തങ്ങളായ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചവർ ഗോസ്വാമി അഥവാ സ്വാമി എന്ന് വിളിക്കുന്നു. അപ്പൊ ഗോസ്വാമി എന്ന് പറഞ്ഞാല് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് നമ്മൾ എന്ത് പറയണത്, ഗോസ്വാമി എന്ന് പറയുന്നത്. അപ്പൊ ഗോസ്വാമി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മളിപ്പോ എന്താ പറയാ, ഒരു ഇപ്പൊ ബ്രാഹ്മണന്മാരെന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു കാസ്റ്റ് തന്നെയാണത്, ഗോസ്വാമിമാരുടെ കാസ്റ്റ്. അപ്പൊ അവിടെ ആ കുടുംബത്തിൽ ജനിക്കുന്നവരൊക്കെ എങ്ങനെയായിരിക്കും, ജന്മനാ തന്നെ ഇത് നിയന്ത്രിക്കാൻ സാധിക്കുന്നവരായിരിക്കും അവര്. അപ്പൊ അങ്ങനെ ഒരു കാറ്റഗറി തന്നെയുണ്ട്. അപ്പൊ ഇവരെന്താ പറയണത്, ഈ ഗോസ്വാമി എന്ന് പറയണെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവരെയാണ് നമ്മൾ ഗോസ്വാമി എന്ന് പറയണത്. അപ്പൊ നമ്മളെ വാക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുക, മനസ്സ്, ഉദരം, ജനനേന്ദ്രിയം, രസന, ക്രോധം ഇതിനൊക്കെ ശക്തി ഉണ്ട് അല്ലെ. നമുക്കറിയാം നമ്മളെ നിയന്ത്രണത്തിന് അപ്പുറത്താണ് ഇതൊക്കെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ഇതിനൊക്കെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവരെ നമുക്ക് ഗോസ്വാമി എന്ന് പറയാനായിട്ട് സാധിക്കും. ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാൻ കഴിയുമെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിൽ ഒരാൾ സന്തുഷ്ടനാകുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞ ഒരു വ്യക്തിക്ക് സന്തുഷ്ടനാകാനായിട്ട് സാധിക്കും. കാരണം ആത്മാവിനെ സാക്ഷാത്കരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. നമ്മളുടെ മൂലസ്വരൂപമായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനിലേക്ക് പ്രാപിക്കാനാണ് നമുക്ക് പിന്നെ സാധിക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടി വരില്ല. ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്താണ്, നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. യോന്ത സുഖാന്തരാത്മാ സഥാന്തർജ്യോതിരേവയ സായോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതാദി ഗച്ഛതി. ഊർജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയായാൽ മരണാനന്തരം പരമപദം പ്രാപിക്കുക. ഊർജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാള് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയ അയാൾ എന്താണ്, അയാൾക്ക് മരണാനന്തരം പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്താ പറയുക, ഇവിടെ എങ്ങനെയുള്ള യോഗികളെ കുറിച്ചാണ് പറഞ്ഞത്, ഊർജ്ജസ്വലനായിട്ടുള്ളത്, ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ള. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം, അന്തർമുഖനായിട്ടുള്ള യോഗി എന്ന് പറയാം. ആ വ്യക്തിക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. മുക്തനായ ഒരാൾ ബാഹ്യവും ഭൗതികമായ സുഖം ഗ്രഹിക്കുകയില്ല. ഇതാണ് ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയുന്നത്. ഭൂതാവസ്ഥ ഈ നിലയിലെത്തിയ യോഗി സ്വധാമമായ ഭഗവത്ധാമം പ്രാപിക്കുമെന്ന് ഉറപ്പാണ്. അപ്പൊ മുക്തനായിട്ടുള്ള ഒരു വ്യക്തി എന്താണ്, ബാഹ്യമായിട്ടുള്ളതോ ഭൗതികമായിട്ടുള്ള സുഖം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല ആ വ്യക്തി. അതുകൊണ്ട് ആ യോഗിക്ക് എവിടേക്ക് പോകാൻ സാധിക്കും, ഭഗവാന്റെ ധാമം പോകാനായിട്ട് സാധിക്കും. ആ ഒരു അവസ്ഥയാണ് നമ്മൾ എന്ത് പറയണത്, ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയുന്നത്. ബാഹ്യമായിട്ടും ഭൗതികമായിട്ടുള്ള സുഖം ആഗ്രഹിക്കാത്തൊരവസ്ഥ, അത് രണ്ടും തുല്യമായിട്ട് കാണുന്ന ഒരു അവസ്ഥയെ നമുക്ക് ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയാനായിട്ട് സാധിക്കും. ആ ഒരു അവസ്ഥയിൽ എത്തിയവർക്ക് എവിടേക്ക് പോകാൻ സാധിക്കും, ഭഗവാന്റെ ധാമം പ്രാപിക്കാനായിട്ട് സാധിക്കും. ലഭന്തെ ബ്രഹ്മ നിർവാണ മൃഷയാ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈതാത്മാന സർവഭൂതാഹിതേരതഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്ന് സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന
ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്, സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവര്, എപ്പോഴും സകല ജീവികളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവര്, സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർ, ഇങ്ങനെയുള്ളവർക്കാണ് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കുന്നത്. ബ്രഹ്മനിർവാണം എന്ന് വെച്ചാൽ എന്താണ്? ബ്രഹ്മനിർവാണം ബ്രഹ്മപദം ഭൗതികത്തിൽ നിന്നും ആത്മീയതയിലേക്ക് പോകുന്നത്. അതെ, അതായത് ഇപ്പൊ നമ്മള് ഭൗതികതയിൽ നിന്ന് എങ്ങോട്ട് കടക്കാണ്? ആധ്യാത്മികതയിലേക്ക് കടക്കാണ്. അതിനാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കുന്നത്? എപ്പോഴും സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായിട്ടുള്ളവർക്ക്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവർക്ക്, എപ്പോഴും മറ്റുള്ളവരുടെ ജീവജാലങ്ങളുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കൊക്കെ എന്ത് ചെയ്യാൻ സാധിക്കും? ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. തികഞ്ഞ കൃഷ്ണാവബോധമുള്ളവർക്ക് സർവ്വ ജീവജാലങ്ങളുടെയും ക്ഷേമം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ളവർക്ക് മാത്രമേ മറ്റുള്ളവരുടെ ക്ഷേമത്തിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് എന്താണ്? അവര് സെൽഫിഷ് ആയിരിക്കും, അവര് സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും പ്രവർത്തിക്കുന്നത്. പക്ഷെ കൃഷ്ണാവബോധത്തിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് സഹജീവികളുടെ, മറ്റുള്ള ജീവികളുടെ ക്ഷേമത്തിന് വേണ്ടി കൂടി പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നത്. കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും ഉറവിടം എന്നറിയുന്ന ഒരാൾ ആ ബോധത്തോടെ പ്രവർത്തിക്കുമ്പോൾ അത് ലോകക്ഷേമത്തിനായി തീരും. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം എന്നുള്ള ബോധത്തിൽ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? അത് ലോകക്ഷേമത്തിനായിട്ട് മാറാണ് ചെയ്യുന്നത്. പരമാസ്വാദകനും പരമ ആധികാരിയും പരമ സുഹൃത്തും കൃഷ്ണനാണെന്ന സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോ നമുക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാനെ മറന്നുപോയത് കൊണ്ട്. എങ്ങനെ? ഭഗവാൻ പരമാസ്വാദകനാണ്, പരമാധികാരിയാണ്, പരമ സുഹൃത്താണ് കൃഷ്ണൻ എന്ന സത്യം നമ്മൾ മറന്നു പോയത് കൊണ്ടാണ് നമുക്ക് എന്ത് വരുന്നത്? ഈ മനുഷ്യവർഗമായിട്ടുള്ള നമുക്ക് ഈ ഭൗതിക ലോകത്തില് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ് നമുക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്? ഭഗവാൻ പരമാസ്വാദകനാണ്, പരമാധികാരിയാണ്, പരമ സുഹൃത്താണ് എന്നുള്ളൊരു സത്യം നമ്മൾ വിസ്മരിച്ചു പോയത് കൊണ്ട്, മറന്നു പോയത് കൊണ്ടാണ് നമ്മൾ മനുഷ്യവർഗത്തിന് എന്ത് സംഭവിച്ചത്? ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. ജീവിതത്തിന് വേണ്ടിയുള്ള കഠിന പ്രയത്നത്തിൽ നേരിടുന്ന ക്ലേശങ്ങൾക്ക് കാരണം ഭഗവാനുമായി മനുഷ്യനുള്ള ബന്ധത്തെ മറക്കുന്നതാണ്. അപ്പോ ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം അത് നമ്മൾ മറന്നതാണ് നമ്മുടെ ജീവിതത്തിൽ എല്ലാ ക്ലേശങ്ങൾക്കും കാരണമായി തീർന്നത്. കൃഷ്ണനുമായുള്ള ആ ബന്ധത്തെ ശരിക്കും മനസ്സിലാക്കിയവർ ഭൗതിക ശരീരത്തിൽ ഇരിക്കലും മുക്താത്മാക്കളാണ്. അപ്പൊ ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം മനസ്സിലാക്കി കഴിഞ്ഞാല് അങ്ങനെയുള്ളവര് ഭൗതിക ശരീരത്തിൽ ഇരിക്കുകയാണെങ്കിലും അവരെങ്ങനെയുള്ളവരാണ്? അവര് മുക്താത്മാക്കളാണെന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് നമ്മളെ വലിയ വലിയ ആചാര്യന്മാരൊക്കെ നമുക്ക് എന്ത് പറയാം? അവരൊക്കെ മുക്താത്മാക്കളായിരിക്കും. കാരണം അവർ ആ ഭൗതിക ശരീരത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിലും അവരെന്താണ്? അവര് ഭഗവാനെ കുറിച്ചുള്ള ഒരു ബന്ധം മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് അവരൊക്കെ നമുക്ക് മുക്താത്മാക്കൾ എന്ന് പറയാനായിട്ട് സാധിക്കും. കാമ ക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യച്ചിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. ഇപ്പൊ കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് കിട്ടും? പരമപദ പ്രാപ്തി തീർച്ചയായിട്ടും കിട്ടും എന്ന് പറയണം. നമ്മളെ എന്ത് മാറ്റണം? കാമക്രോധങ്ങളൊക്കെ നമുക്ക് ആഗ്രഹങ്ങളും ഉദ്ദേശ്യങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞാല് മുക്തിക്ക് വേണ്ടി നിരന്തരം യത്നിച്ചു കൊണ്ടിരിക്കുന്ന പവിത്രാത്മാക്കളിൽ വെച്ച് ഉത്തമനാണ് കൃഷ്ണാവബോധം സിദ്ധിച്ചവൻ. കാമ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനുള്ള ആഗ്രഹം ഭക്തനായ ജീവാത്മാവിൽ ആഴത്തിൽ വേരൂന്നി കിടക്കുകയാണ്. ഏറെ ശ്രമിച്ചാലും മഹർഷിമാർക്ക് പോലും അത്തരം ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാനായിട്ട് പ്രയാസമുണ്ട്. കൃഷ്ണാവബോധത്തോടെ നിരന്തര ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തനാകട്ടെ പൂർണ്ണമായ ആത്മസാക്ഷാത്കാരം നേടി പെട്ടെന്ന് തന്നെ പരമപദ പ്രാപ്തി ലഭിക്കുന്നു. നോട്ടം കൊണ്ട് മാത്രമാണത്രേ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമാധ്യാനം കൊണ്ടും. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തൻ ഭഗവത്ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും. അപ്പോ കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തി എന്ന് പറയുന്നത് മുക്തിക്ക് വേണ്ടി നിരന്തരം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പവിത്ര ആത്മാക്കളിൽ വെച്ച് ഉത്തമനായിട്ടുള്ള വ്യക്തിയായിരിക്കും ആര്? കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തി. ആ വ്യക്തി എപ്പോഴും എങ്ങനെയാണ്?
ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ആത്മസാക്ഷാത്കാരം നേടി പെട്ടെന്ന് തന്നെ പരമപദത്തിലേക്ക് എത്താനായിട്ട് ആർക്ക് സാധിക്കും? കൃഷ്ണാവതാരത്തിലുള്ള വ്യക്തിക്ക് സാധിക്കും. അത് പിന്നെ കാമ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനുള്ള ആഗ്രഹം ആരിലുണ്ട്? ഈ ബദ്ധാത്മാക്കളിലുണ്ട്. അപ്പൊ അത് ഉള്ളത് കൊണ്ട് തന്നെ മഹർഷിമാർക്ക് പോലും എന്ത് പറഞ്ഞത്, ഏറെ പരിശ്രമിച്ചാലും മഹർഷിമാർക്ക് പോലും അത്തരം ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാൻ വളരെയധികം പ്രയാസമാണെന്ന് പറഞ്ഞത്. കാമ്യകർമ്മങ്ങൾ, അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ, അത് നമ്മളെ ഉള്ളിൽ തന്നെ ഉള്ളിൽ വേരൂന്നി കെടുക്കുകയാണ് അതൊക്കെ ഇരുന്നിട്ട്. അപ്പൊ അതിൽ നമുക്ക് മാറാനായിട്ട് പ്രയാസം, നിയന്ത്രിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറയുന്നത്. മഹർഷിമാർക്ക് പോലും അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളും അത്രയും പ്രാക്ടീസ് ചെയ്താൽ ഇതൊക്കെ നമുക്ക് സാധിക്കുള്ളൂ എന്നുള്ളത് പറയാണ്. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യാശ്ച സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യ ചക്ഷു ശൈവാന്തരേ ഭ്രുവഹോ പ്രാണാപാനോ സമോ കൃത്വാ നാസാഭ്യന്തരചാരിണൗ യതേന്ദ്രിയമനോ ബുദ്ധിർ മുനിർമോക്ഷപരായണഃ വിഗതേച്ച ഭയക്രോധായ സദാ മുക്ത ഏവ സഃ. ബാഹ്യ വിഷയങ്ങളെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസാധാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയങ്ങളിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇത് അവസ്ഥയിൽ പുലർത്തുന്ന ഒരാൾ മുക്തൻ തന്നെയാണ്. അപ്പൊ ബാഹ്യമായ വിഷയങ്ങളെല്ലാം നിരോധിച്ച് പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ച് ശ്വാസോച്ഛ്വാസങ്ങളെ നാസ്വാധാരങ്ങളിൽ സമനിലയിൽ നിർത്തി ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഈ അവസ്ഥയിൽ പുലരുന്ന ഒരാള് മുക്തൻ തന്നെയാണ്. ഇവിടെ എന്തിനെ കുറിച്ചാ പറയുന്നത്? യോഗയെ കുറിച്ച്, അഷ്ടാംഗ യോഗയെ കുറിച്ച് ഇവിടെ പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കില് കൃഷ്ണാവതാരത്തിൽ വ്യാപരിക്കുന്ന ഒരാൾക്ക് ബാഹ്യ വിഷയങ്ങളെല്ലാം നിരോധിച്ച് പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ച് ശ്വാസോച്ഛ്വാസങ്ങളെ നാസാധാരങ്ങളിൽ സമനില നിർത്തി ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി എങ്ങനെയാണ്? രാഗദോഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇത് അവസ്ഥയിൽ പുലർത്തുന്ന അയാൾ മുക്തൻ തന്നെയാണെന്ന് പറയാണ്. അപ്പൊ ഇവിടെ നമ്മള് എന്തിനെ കുറിച്ചാണ്? അഷ്ടാംഗ യോഗയെ കുറിച്ച് പറയുന്നത്. നമ്മൾ 6ാമത്തെ അധ്യായത്തിൽ ജസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു അഷ്ടാംഗ യോഗ. അഷ്ടാംഗ യോഗയുടെ പടവുകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതായത് യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇത് 8 വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് എന്ത്? അഷ്ടാംഗ യോഗം എന്ന് പറയുന്നത്. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് അഷ്ടാംഗ യോഗയിൽ ഉൾപ്പെടുന്നത്. യോഗചര്യ, യോഗ സിദ്ധാന്തങ്ങളെ പ്രവൃത്തിയിൽ വരുത്താൻ ഏറ്റവും എളുപ്പമുള്ള വഴി കൃഷ്ണാവബോധമാണ്. അപ്പൊ യോഗ സിദ്ധാന്തങ്ങളെ, ഈ യോഗചര്യയുടെ അല്ലെങ്കിൽ യോഗ സിദ്ധാന്തങ്ങളെ എളുപ്പത്തിൽ നമുക്ക് പ്രവൃത്തിയിൽ കൊണ്ടുവരാനായിട്ടുള്ള ഏറ്റവും എളുപ്പത്തിലുള്ള വഴി എന്താണ്? ഈ കൃഷ്ണാവബോധം തന്നെയാണ്. കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ സദാ ഭക്തിപൂർവമായ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കിയാൽ മറ്റു വിഷയങ്ങളെ, ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച അപകട സാധ്യതയ്ക്ക് ഉണ്ടാവില്ല, അപകട സാധ്യത ഉണ്ടാക്കില്ല. അതായത് കൃഷ്ണാവബോധം ഉദിച്ച ഒരാള് സദാ എന്തിലായിരിക്കുന്ന? ഭക്തിപൂർവമായിട്ട് സേവനം ചെയ്തു പിടിക്കുന്നത് കൊണ്ട് തന്നെ മറ്റു വിഷയങ്ങളില് ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച ഒരു അപകട സാധ്യത ആർക്കുണ്ടാവില്ല? ഈ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിക്ക് ഉണ്ടാവില്ല. കാരണം അവരെപ്പോഴും എങ്ങനെയാണ്? സദാ ഭഗവാനിൽ മനസ്സുകൊണ്ടിരിക്കുന്നവരാണ്, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ അവർ മറ്റുള്ള ഇന്ദ്രിയ വിഷയങ്ങളിൽ അവർ എന്തുണ്ടാവില്ല? അവരുടെ മനസ്സിനെ വ്യാപരിപ്പിക്കാനായിട്ട് ശ്രമിക്കില്ല. അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ട് അവർക്ക് അത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകില്ല. അതായത് എന്താ പറയണത്? നമ്മളെ മനസ്സ് മാറിപ്പോകാം, അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അവരെപ്പോഴും കൃഷ്ണാവബോധത്തോടെ ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച വ്യക്തികളായിരിക്കും. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ്, ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപൻ,
എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി എന്താണ്? ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കുക. അപ്പൊ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ്, ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ്, പിന്നെ എല്ലാ ജീവജാലങ്ങളുടെയും എല്ലാവരുടെയും സുഹൃത്താണ്, അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭൗതിക ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്നത്. ഈ ശ്ലോകം ശാന്തി ശ്ലോകം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ശ്ലോകത്തിന് പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. ഇവിടെ എന്താണ് മനസ്സിലാക്കി തന്നെ? ഭഗവാനാണ് പരമാധികാരി. ദേവന്മാരുൾപ്പെടെ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ ആശ്രിതരാണ്. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണാവബോധം കൊണ്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ശാന്തി നേടാനായിട്ട് സാധിക്കുള്ളൂ. കൃഷ്ണ ഭഗവാനാണ് സർവ്വലോകങ്ങളുടെയും തദ്വാസികളായ ദേവന്മാരുടെയും അധിപതിയായ സർവോത്കൃഷ്ടനായ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ സേവനത്തിനായി മനുഷ്യർ തങ്ങളുടെ സർവസ്വവും അർപ്പിക്കണം. ഇതാണ് ശ്രേഷ്ഠമായ ശാന്തി നേടാനുള്ള വഴി. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? കൃഷ്ണ ഭഗവാനാണ് സർവ്വലോകങ്ങളുടെയും തദ്വാസികളായ ദേവന്മാരുടെയും അധിപൻ. സർവോത്കൃഷ്ടനായ അദ്ദേഹത്തിന്റെ സേവനത്തിനായി എന്ത് ചെയ്യണം? സർവസ്വവും നമ്മൾ സമർപ്പിക്കുക. അതാണ് നമുക്ക് ശാന്തി നേടാനുള്ള ഒരേ ഒരു വഴി. കൃഷ്ണ ഭഗവാനാണ് പരമാധികാരി. ദേവന്മാരുൾപ്പെടെ എല്ലാവരും എന്താണ്? ഭഗവാന്റെ ആശ്രിതരാണ്. തികഞ്ഞ കൃഷ്ണാവബോധം കൊണ്ട് മാത്രമേ ഒരാൾക്ക് പൂർണ്ണ ശാന്തി നേടാനായിട്ട് സാധിക്കുള്ളൂ. പരമപുരുഷനുമായി തനിക്കുള്ള ബന്ധത്തെ പറ്റി പൂർണ്ണമായി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ് കൃഷ്ണാവബോധം. ഭഗവാനെ കുറിച്ചുള്ള ബന്ധത്തോടെ നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഒരാൾ മുക്തനാകുന്നത് ഭൗതിക പ്രകൃതിയുടെ കെട്ടുപാടിൽ നിന്ന് എത്ര കണ്ട് കൃഷ്ണാവബോധം പുരോഗമിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഒരാൾക്ക് മുക്തി കിട്ടുന്നത് എങ്ങനെയാണ് പറയണത്? ഈ ഭൗതിക പ്രകൃതിയുടെ കെട്ടുപാടിൽ നിന്ന് എത്രത്തോളം നമ്മൾ മാറുന്നോ അത്ര കണ്ട് നമുക്ക് എന്ത് വരാണ്? മുക്തി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യേണ്ടത്. മുക്തിയിലേക്ക് കടക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ എത്രത്തോളം ഭൗതികതയിലേക്ക് പോകുന്നോ അത്രത്തോളം നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? നമുക്ക് കഷ്ടതകള്, ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നുകൊണ്ടിരിക്കും. നേരെ മറിച്ച് എത്രത്തോളം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കടക്കുന്നോ അത്രത്തോളം നമ്മളെ ക്ലേശങ്ങള് കുറഞ്ഞുകൊണ്ടിരിക്കും. ഭക്തിപൂർവ്വ സേവനത്തിനും മാത്രമേ മനുഷ്യനെ ശാന്തി നൽകാൻ കഴിയുള്ളൂ. ഇതാണ് ജീവിതത്തിന്റെ പരിപൂർണത. അപ്പൊ ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് എന്താണ്? കൃഷ്ണാവബോധം. അതല്ലെങ്കിൽ എന്താ പറയണത്? ഭഗവാനെ സേവിക്കാനായിട്ട് സാധിക്കുക. അതാണ് അങ്ങനെ നമുക്ക് ശാന്തി ലഭിക്കുക. ഇതാണ് എന്ത് പറയണത്? ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാമല്ലോ നമുക്ക് ആദ്യം. എത്രാമത്തെ നോക്കാനുള്ളത്? ഒരു വ്യക്തിക്ക് പരിപൂർണ്ണ ജ്ഞാനത്താൽ സംശയങ്ങള് ഒഴിഞ്ഞ മുക്തി മാർഗത്തിൽ മുന്നേറാൻ സാധിക്കുന്നത് എപ്പോഴാണ്? ബുദ്ധി, വിശ്വാസം, ആശ്രയം. അതെ, 4 കാര്യങ്ങൾ അല്ലെ? എന്തൊക്കെയാണ്? ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. ഇത് ഭഗവാനിൽ ഉറപ്പിച്ചു കഴിഞ്ഞിട്ട് പരിപൂർണ്ണ ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം മാറിയിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും? മുക്തി മാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? പരമാസാധകനും പരമാധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണെന്ന പരമാധികാരിയാണ്. അതെ, അതായത് പരമാത്മാവും പരമാസ്വാദകനും പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, എന്താണ്? സുഹൃത്തും കൃഷ്ണനാണെന്ന സത്യം വിസ്മരിക്കുമ്പോൾ, ഭഗവാനാണെന്ന സത്യം വിസ്മരിക്കുമ്പോഴാണ് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത് അല്ലെ? ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കുന്നത് എപ്പോഴാണ്? ഭൗതികത്തിൽ നിന്ന് ആത്മീയത്തിലേക്ക് മാറുമ്പോൾ. മറ്റുള്ള സകല ജീവജാലങ്ങളുടെയും ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്ന് മോചനം നേടിയുള്ള ഭൗതികത്തിൽ നിന്നും ആത്മീയത്തിലേക്ക് മാറുമ്പോഴാണ് ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കുന്നത്. അല്ല, അത് ബ്രഹ്മനിർവാണം എന്ന് വെച്ചാൽ അതാണ് അത് സാധിക്കുന്നത് എപ്പോഴാണ് നമുക്ക്?
സംശയങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന സകല ജീവജാലങ്ങളുടെയും ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതെ, എപ്പോഴും സംശയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഇതരായവർക്ക്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവർക്ക്, എപ്പോഴും മറ്റുള്ള ജീവികളുടെ ഐശ്വര്യ പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കൊക്കെ എന്ത് ചെയ്യാൻ സാധിക്കും? സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കും ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം, അതിലെങ്ങനെ ശാന്തി നേടാമെന്നാ പറയുന്നത്? ശാന്തി ശ്ലോകം ഏതാണ്? ഭോക്താരാം യജ്ഞതപസാം സർവലോകമഹേശ്വരം എത്രാമത്തെ ശ്ലോകമാണ്? 5-29 കേട്ടോ. കുറെ കഴിയുമ്പോ നമുക്ക് ഏത് അധ്യായത്തിലാന്ന് മറക്കും. അപ്പൊ അതുകൊണ്ട് 5-29 തന്നെ പറയണം. 5-ാം അധ്യായത്തിൽ 29-ാമത്തെ ശ്ലോകം. കുറെ കഴിയുമ്പോ 29 ഏത് അധ്യായത്തിലാണെന്നുള്ളത് നമ്മൾ മറന്നു പോകും. അതുകൊണ്ട് 5-29 ഈ ശാന്തി ശ്ലോകം പഠിക്കാൻ പറ്റുന്നവര് പഠിച്ചോളൂ. ഡെയിലി ചൊല്ലുകയാണെങ്കിൽ നല്ലതാണ്. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. അതിലെന്താ പറയണത്? എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ് ഭഗവാനാണ്. ദേവന്മാരുടെയും സർവ്വലോകത്തിന്റെ അധിപൻ ഭഗവാനാണ്. എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയും ഭഗവാനാണ്. ഇത് മനസ്സിലാക്കിയ വ്യക്തി ക്ലേശങ്ങളിൽ നിന്ന് ശാന്തി നേടാനായിട്ട് സാധിക്കും. ഭൗതിക ക്ലേശങ്ങൾ. അപ്പൊ ഭഗവാൻ എങ്ങനെ മനസ്സിലാക്കുന്ന വ്യക്തി? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. സർവ്വദേവന്മാരുടെയും അധിപനാണ് ഭഗവാൻ. പിന്നെ സർവ്വലോകങ്ങളുടെയും ഭഗവാൻ അധിപനാണ്. എല്ലാ ജീവികളുടെയും സുഹൃത്താണ്, അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയ വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളൊന്നും